എൻ്റെ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്? അമ്മ ഒരിക്കലും ഇങ്ങനെ ആയിരുന്നില്ല. ഞാൻ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ ദിവസം കരുവാൻ വേണ്ടി എന്നെ നോവിച്ചിരുന്നു എന്നെ പരിചരിച്ച ഡോക്ടർ. പക്ഷെ അന്ന് എന്നോടൊപ്പം എൻ്റെ അമ്മയും വേദനിച്ചിരുന്നു. പിച്ച വെച്ച് നടന്നു പഠിക്കുമ്പോൾ ഞാൻ വീണു. അമ്മ ഓടി വന്നെടുത്തു. അന്ന് എൻ്റെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അമ്മ എപ്പോഴും അങ്ങനെയായിരുന്നു. ഞാൻ ഓടിക്കളിച്ച് വീണപ്പോൾ എൻ്റെ കുഞ്ഞിക്കാല് മുറിഞ്ഞപ്പോൾ അന്ന് അമ്മ ഓടി വന്ന് എന്നെ വാരിയെടുത്ത് ഉമ്മ തന്നപ്പോൾ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അമ്മ സ്നേഹത്തോടെ വാരി തന്നിരുന്ന ഓരോ ചോറുരുളയും എനിക്ക് എത്ര പ്രിയപ്പെട്ടതായിരുന്നെന്നോ. എന്നെ തനിയെ കഴിക്കാൻ അമ്മ വിടില്ല. അമ്മ പറയും, അമ്മ വാരി തന്നാലേ എൻ്റെ കുഞ്ഞു വയറ് നിറയുമെന്ന്. പക്ഷേ അമ്മ തന്ന ചോറുരുളയ്ക്ക് ഒരു പ്രത്യേക രുചിയായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് സ്വന്തമായി ഇഷ്ടങ്ങളുണ്ടായിരുന്നില്ല. ഞാൻ ജനിച്ചതിൽ പിന്നെ എൻ്റെ ഇഷ്ടങ്ങളായിരുന്നു അമ്മയുടെ ഇഷ്ടങ്ങൾ. എപ്പോഴും അങ്ങനെ തന്നെ. എൻ്റെ സന്തോഷമായിരുന്നു അമ്മയുടെ സന്തോഷം. ആദ്യമായി എന്നെ സ്കൂളിൽ കൊണ്ടുവന്നത് അമ്മയായിരുന്നു. എന്നെ ക്ലാസ്സിലിരുത്തി തനിച്ച് വീട്ടിലേക്ക് നടന്നപ്പോൾ അന്നും അമ്മ കരഞ്ഞു. എല്ലാ അമ്മമാരും അങ്ങനെ ആവും അല്ലേ? അന്ന് അമ്മയെ കാണാതെ ഞാനും കരഞ്ഞു, ഒത്തിരി കരഞ്ഞു. സ്കൂളിൽ നിന്ന് ഞാൻ മടങ്ങി വരുമ്പോൾ എന്നും എന്നെ സ്നേഹം കൊണ്ട് പൊതിയുമായിരുന്നു അമ്മ. എനിക്ക് വേണ്ടി വൈകുന്നേരം പലഹാരങ്ങൾ ഉണ്ടാക്കാൻ അമ്മ ഒരിക്കൽ പോലും മറന്നിരുന്നില്ല. കള്ളു കുടിച്ചിട്ട് അച്ഛൻ എന്നെ അടിക്കാനായി ഓടിക്കുമ്പോൾ അമ്മ വാരിയെടുത്ത് ഒളിച്ചു നിൽക്കും. എൻ്റെ പിറന്നാളിന് സമ്മാനങ്ങളൊന്നും കിട്ടുകയില്ല. എങ്കിലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു സമ്മാനമുണ്ട്. അത് അമ്മ നെറ്റിയിലും കവിളിലും മാറി മാറി തരുന്ന ഉമ്മകളാണ്. അന്ന് പിന്നെ എന്താണ് അമ്മയ്ക്ക് സംഭവിച്ചതെന്ന് അറിയില്ല. വെള്ളച്ചാട്ടം കാണാനായി അമ്മ എന്നെ എടുത്തുകൊണ്ട് പോയി. അവിടെ വെച്ച് അമ്മ എന്നെ ഒരുപാട് തവണ എടുത്ത് കറക്കി. എൻ്റെ കുഞ്ഞുടുപ്പ് കുട പോലെ പറന്നു. പക്ഷെ അവസാനം അമ്മയുടെ കയ്യിൽ നിന്നും എൻ്റെ കൈകൾ വിട്ടുപോയി. ഞാൻ എൻ്റെ അമ്മയുടെ അരികിൽ നിന്നും ആദ്യമായും അവസാനമായും പിരിഞ്ഞു. പക്ഷേ അറിയാതെ ആവും അമ്മയുടെ കൈകൾ വിട്ടുപോയത് അല്ലേ? അങ്ങനെ തന്നെ വിശ്വസിക്കാനാണ് എനിക്ക് ഇഷ്ടം. കാരണം ഞാൻ എൻ്റെ അമ്മയെ ഇപ്പോഴും എൻ്റെ ജീവനേക്കാൾ സ്നേഹിക്കുന്നു.